പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെവരെയും എയർ ഹോം ടെക് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ റിപ്പയർ ചെയ്യാൻ പോകുന്നത് ഈ മിസ്റ്റർ ലൈറ്റിൻ്റെ ഒരു എമർജൻസി ലാമ്പാണ്. ഈ എമർജൻസി ലാമ്പ് വാങ്ങിയിട്ട് അധികം ദിവസങ്ങളായിട്ടില്ല എന്ന് പറയുന്നു. 3-4 മാസങ്ങൾ മാത്രമാണ് ആയിട്ടുള്ളത്. അപ്പോൾ ഇത് വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ എന്താണ് ഇതിൻ്റെ കംപ്ലൈൻ്റ് എന്ന് നമുക്ക് അഴിച്ച് ഇതിൻ്റെ കംപ്ലൈൻറ്റ് മനസ്സിലാക്കുകയും അത് എങ്ങനെ പരിഹരിക്കാമെന്നും നോക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അഴിക്കാം. നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പും എമർജൻസി ലാമ്പ് റിപ്പയർ ചെയ്യുന്ന വീഡിയോസ് എല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓരോ കംപ്ലൈൻറ്റുകൾ വരുമ്പോഴും അതെല്ലാം എങ്ങനെ അത് റെഡിയാക്കാമെന്നതിനെ കുറിച്ചുള്ള വീഡിയോസാണ് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് എന്താണ് കംപ്ലൈൻറ്റ് എന്ന് അഴിച്ചു നോക്കിയാൽ നമുക്ക് മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് അഴിക്കാം. എന്തായാലും ഇത് പുതിയതായതുകൊണ്ട് തന്നെ ബാറ്ററി പോകാൻ സാധ്യതയില്ല. ബാറ്ററി എന്തായാലും പുതിയ എമർജൻസി ലൈറ്റിലെ ബാറ്ററിയൊക്കെ 2 വർഷം 3 വർഷമൊക്കെ ഉപയോഗിക്കാൻ സാധിക്കാറുണ്ട്. അപ്പോൾ ഇത് ബാറ്ററി കംപ്ലൈൻ്റ് ആവാൻ സാധ്യതയില്ല. എന്തായാലും നമുക്കിത് ചെക്ക് ചെയ്താലേ നമുക്കിതിൻ്റെ കംപ്ലൈൻറ്റ് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിൻ്റെ ബാറ്ററി ചെക്ക് ചെയ്ത് നോക്കണം, ബാറ്ററി പവറുണ്ടോ എന്നുള്ളതിന്. നമുക്ക് ബാറ്ററി ചെക്ക് ചെയ്ത് നോക്കാം. ഇത് 6 വോൾട്ടാണ് ഇതിൻ്റെ കപ്പാസിറ്റി. ബാറ്ററി കംപ്ലൈൻ്റ് ഇല്ല. ബാറ്ററി 6.59 വോൾട്ട് ഉണ്ട്. 6.59 വോൾട്ടാണ് ഇതിലുള്ളത്. അപ്പോൾ ബാറ്ററി ഫുൾ പവറാണ്. അപ്പോൾ ഇതിൻ്റെ സർക്യൂട്ട് ബോർഡിലാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്ക് ബോർഡൊന്ന് അഴിച്ച് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബോർഡ്. നമുക്ക് ആദ്യം തന്നെ ഇതിലൊരു ഫ്യൂസ് ഉണ്ട്. ആ ഫ്യൂസ് പോയിട്ടുണ്ടോ എന്ന് നോക്കാം. കാരണം പുതിയതായതുകൊണ്ട് തന്നെ മറ്റ് പാർട്സുകൾ കംപ്ലൈൻ്റ് ആവാൻ സാധ്യതയില്ല. ആദ്യം തന്നെ നമുക്ക് ഫീസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഫീസ് വർക്ക് ചെയ്യുന്നില്ല. ഫീസ് പോയിരിക്കുകയാണ്. ഫീസ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കംപ്ലൈൻറ്റ് ഇത് തന്നെ ആവാനാണ് സാധ്യത. നമുക്ക് ഈ ഫ്യൂസ് ഒന്ന് മാറ്റി നോക്കാം. അതിനുവേണ്ടി നമുക്ക് ഈ ഫ്യൂസ് റിമൂവ് ചെയ്യാം. ഇത് 700 മില്ലി ആംപിയർ ആണ് ഇതിൻ്റെ ഈ ഫ്യൂസിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. 700 മില്ലി ആംപിയറിൻ്റെ ഒരു ഫ്യൂസാണ്. അത് ഇപ്പോൾ പുതിയ ഫ്യൂസ് നമുക്ക് വെച്ച് നോക്കാം.
നമ്മൾ ഫ്യൂസ് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം, വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫീസ് മാത്രമാണ് ഇതിന് കംപ്ലൈൻ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഫീസ് ഒരെണ്ണം മാറ്റിയിട്ടു, അത് ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, ഇത്രയൊക്കെയാണ് മിക്കവാറും കംപ്ലൈൻറ്റുകളൊക്കെ വരാറുള്ളത്. ഇതെല്ലാം മറ്റ് കംപ്ലൈൻറ്റുകളും വരാറുണ്ട്. ഇത് ഈ എമർജൻസി ലൈറ്റിനെ സംബന്ധിച്ച് ഇതിൻ്റെ ഫീസ് പോയതായിരുന്നു, നമ്മളത് മാറ്റിയിട്ടു. അപ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി നമ്മൾക്കിത് പഴയതുപോലെ ഫിറ്റ് ചെയ്യാം. അഴിച്ച സ്ക്രൂസ് എല്ലാം അതാത് സ്ഥലങ്ങളിൽ കൃത്യമായി ഫിറ്റ് ചെയ്തുകൊണ്ട് നമുക്കിതിനെ ഫിറ്റ് ചെയ്യാം. നമ്മുടെ ചാനലിൽ ഇതുപോലുള്ള നിരവധി വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. വാച്ച്, ക്ലോക്ക്, എമർജൻസി ലാമ്പ്, അതുപോലെ തന്നെ പ്രഷർ കുക്കർ, ഇൻഡക്ഷൻ കുക്കർ, റേഡിയോ, അതുപോലെ തന്നെ നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ അതിന് മരുന്നടിക്കുന്ന സ്പ്രേയർ, അതുപോലുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ ഈ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ സമയം കിട്ടുമ്പോൾ ഈ ചാനൽ വിസിറ്റ് ചെയ്യുക. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന ഇതുപോലുള്ള അത്യാവശ്യ പ്രൊഡക്റ്റുകളൊക്കെ കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ ചെറിയ തോതിലൊക്കെ ഒന്ന് അഴിച്ചൊക്കെ നോക്കുകയാണെങ്കിൽ നമ്മൾക്ക് തന്നെ ചില കംപ്ലൈൻറ്റുകളൊക്കെ അത് റെഡിയാക്കാൻ സാധിക്കും. അതിന് ഉതകുന്ന രീതിയിലുള്ള നിരവധി വീഡിയോകളാണ് ഈ ചാനലിലൂടെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ട് എന്നറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല നല്ല കമൻസുകളൊക്കെ പറയുന്നുണ്ട്. നിങ്ങളും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അതാത് സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുകയും നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോസാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ എമർജൻസി ലാമ്പ് വളരെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. പുതിയതായതുകൊണ്ട് തന്നെ ഇതിൽ മറ്റു പാർട്സുകൾക്കൊന്നും ഒന്നും കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നില്ല. ബാറ്ററി പോയിട്ടില്ല, എല്ലാം കൊണ്ടും ഫ്രഷാണ്. അതിൻ്റെ ഓവർ സപ്ലൈ വന്നുകൊണ്ടായിരിക്കും ഫീസ് പോയത്. അപ്പോൾ ഫീസ് നമ്മൾ മാറ്റിയിട്ടു. നമ്മുടെ എമർജൻസി ലാമ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.